വാ നമുക്കൊരു പനീർ കറി ഉണ്ടാക്കാം. എനിക്ക് എപ്പോഴും തെറ്റിട്ടോ പറയുമ്പോൾ പനിനീർ എനിക്ക് കാര്യം മനസ്സിലായില്ല എന്തായാലും. എന്നാൽ നമുക്ക് ഇനി ഇതിൻ്റെ ഇംഗ്ലീഷ് പേര് പറയാം. പനീറിൻ്റെ ഇംഗ്ലീഷ് പേര് എന്താണെന്നറിയോ? കോട്ടേജ് ചീസ് എന്നാ അത്രേ. പേര് പറയാൻ അത്ര ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാൻ നല്ല സിമ്പിളാണ് കേട്ടോ. ഒനിയൻ, ടൊമാറ്റോ, ഗാർലിക്, ചില്ലി ഇതൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എല്ലാ സാധനങ്ങളും കൂടെ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒന്ന് വാടി വരുമ്പോൾ നമ്മുടെ കോട്ടേജ് ചീസിനെ അതിലോട്ടിട്ട് കൊടുക്കുക. അതൊന്ന് റോസ്റ്റ് ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇത്തിരി ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചെടുക്കുക. പണി കഴിഞ്ഞു. അടിപൊളി പനീർ കറി റെഡി ആയിട്ടുണ്ട്.